സമരം ഞാനിങ്ങനെ ബൈക്കിൽ പോയിക്കൊണ്ടിരിക്കുമ്പോ ആളെ അഭിമാനിച്ചിട്ടാണ് ആളെ കുടുംബം പോറ്റുന്നത്. ഒരു ചെറിയ ലോട്ടറി വിറ്റിട്ട് ഡെയിലി ഒരു 150 രൂപ വരെ ആൾക്ക് ലാഭം കിട്ടുന്നുള്ളൂ. ആ ഒരു ലോട്ടറി വിറ്റിട്ട് പുള്ളി വേണം പുള്ളിന്റെ കുടുംബം പോറ്റാൻ, പുള്ളിന്റെ ചെലവ് കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പൊ ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ നമ്മള് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെറിയതാണെങ്കിലും അവർക്ക് ഒരു നേരത്തെ ഒരു ഫുഡിനുള്ള അറ്റ്ലീസ്റ്റ് നിങ്ങളാ ലോട്ടറി വാങ്ങിക്കെങ്കിലും ചെയ്യാം. കാരണം ഞാൻ സാധാരണ ലോട്ടറി എടുക്കാത്തൊരു വ്യക്തിയാണ്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ കാണുമ്പോൾ നമുക്ക് ഒരു ഫീലിങ്സ് ആണല്ലോ. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേക ഫീലാണ്. അപ്പൊ നിങ്ങളെ വീഡിയോ കണ്ടുപോകുക, ഇങ്ങനെയുള്ള വീഡിയോക്കൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളെ ചാനലിൽ കൂടി എന്തെങ്കിലും റവന്യൂസ് ഒക്കെ വരികയാണെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള ഒരുപാട് വ്യക്തികളെ സഹായിക്കണം എന്നുള്ളൊരു ആഗ്രഹമാണ് എനിക്ക്. ചേട്ടനെ കണ്ട്, ചേട്ടൻ ഇവിടെ ലോട്ടറി വിൽക്കാണ്. ഈ ലോട്ടറി വിറ്റ് കഴിഞ്ഞിട്ട് വേണം പുള്ളിക്ക് ഫുഡ് കഴിക്കാൻ വരെ പോവാൻ. ഡെയിലി ഒരു 150 രൂപ കണ്ട ആൾക്ക് പുള്ളിക്ക് കിട്ടുക. വീട്ടിൽ ചെലവ് പോലും നടക്കുന്നില്ല. ഡെയിലി വരുമാനം നോക്കുമ്പോ കാരണം 2 ദിവസം കൊണ്ട് ഒരു ദിവസം ടിക്കറ്റ് എടുക്കണം. അപ്പൊ അത്രയും ചെലവുണ്ട്. എനിക്ക് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, ഇതെല്ലാം കൂടി 375 രൂപയിൽ ഞാൻ നിക്കണം. വീട്ടിലെ ചെലവ്, എന്റെ ചെലവ്, ബുദ്ധിമുട്ടാണ്. എന്നാലും ഞങ്ങള് തൃപ്തരാണ്, ഉള്ളതുകൊണ്ട് തൃപ്തരാണ്. എന്റെ പേര് സുരേന്ദ്രൻ. 30 കൊല്ലത്തോളായി. ഇല്ല, തീരെ കാണില്ല. ആ എന്റെ ഒരു 48 കൊല്ലത്തിലധികമായി. 48-49 കൊല്ലമായി. ഇത് 40 രൂപയുടെ ടിക്കറ്റാണ്. എനിക്കൊരു ടിക്കറ്റ് ഷെരീഫ് നോക്കി എടുക്കുന്നോ? ഞാൻ എടുത്തു തരണോ? പുള്ളീൻ്റെ അടുത്തുനിന്ന് ഞാനൊരു ടിക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ലോട്ടറി എടുത്തിട്ടുള്ള ശീലമില്ല. 40 രൂപ അല്ലേ? 200 രൂപ ഉണ്ട്. ബാക്കി ചേട്ടൻ ചോറ് കഴിച്ചോളൂ. ഓക്കെ, ശരി. അപ്പൊ കാണാം ഞാൻ വീഡിയോ. ഓക്കെ.